ദൈവവചനമേ നമോ നമഃ. ജീവവചനമേ നമോ നമഃ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്. കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. യാക്കോബ് 4:6. അഹങ്കാരം നമ്മെ ദൈവകൃപയിൽ നിന്ന് അകറ്റി നിർത്തുകയും ആത്മീയ ചൈതന്യം നമ്മിൽ ഇല്ലാതാക്കുകയും ചെയ്യും. അഹങ്കാരികൾക്ക് മനുഷ്യരിൽ നിന്ന് സ്നേഹം ലഭിക്കുകയില്ല. നാം ഈ പാപത്തിൽ വീഴാതിരിപ്പാൻ പ്രത്യേകം കരുതൽ ഉള്ളവരായിരിക്കണം. നിഗളികളോടല്ലാതെ മറ്റാരോടും ദൈവം എതിർത്ത് നിൽക്കുന്നില്ല. ദൈവം ഉന്നതനെങ്കിലും താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നു. സങ്കീർത്തനം 138:6. താഴ്മയുള്ളവനെ ദൈവം സംരക്ഷിക്കും. യാക്കോബ് 22:29. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ. 1 പത്രോസ് 5:6. താഴ്മയുള്ളവരെ ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവത്തെയാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. തന്നെത്താൻ മനസ്സിലാക്കാൻ വിഷമമുള്ളതും മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കുവാൻ പ്രയാസമുള്ളതുമായ പാപമാണ് അഹങ്കാരം. നമുക്ക് പ്രഥമ സ്ഥാനം കിട്ടാതെ വരുമ്പോൾ വെറുപ്പും നിരാശയും നമ്മെ ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മിൽ അഹങ്കാരം ഒളിഞ്ഞു കിടപ്പുണ്ടെന്നാണ് അർത്ഥം. മറ്റുള്ളവരോട് നമുക്ക് അസൂയ തോന്നുന്നെങ്കിൽ അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. അഹങ്കാരിക്ക് ഒരിക്കലും മനസ്സമാധാനം ഉണ്ടായിരിക്കുകയില്ല. ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് നമ്മുടെ കടമകൾ ആവുന്നത്ര ഭംഗിയായി നിറവേറ്റണം. സ്ഥാനമാനങ്ങളും പദവികളും നമ്മുടെ ലക്ഷ്യമായി തീരരുത്. അല്പകാര്യത്തിൽ വിശ്വസ്തനായവനെ അധിക കാര്യത്തിന് വിചാരകനാക്കുന്ന ദൈവം തക്ക സമയം നമ്മെ ഉയർത്തും. അഹങ്കാരിയായ ഹാമാനെ താൻ മൊർദെഖായിക്കു വേണ്ടി പണിത കഴുമരത്തിൽ തന്നെ തൂക്കിക്കുന്നു. നിഗളിച്ച ദൂതന്മാരാണ് പിശാചുക്കളായി തീർന്നതെന്ന് ഒരു പാരമ്പര്യമുണ്ട്. നിഗളം നമ്മെ ദൈവകൃപയിൽ നിന്ന് അകറ്റും. ദൈവത്തിന് ഉപയോഗിക്കാവുന്ന വിധത്തിൽ ചെറുതാകുവാൻ തക്ക വലിയ മനുഷ്യർ കുറവാണ്. കർത്താവായ ഈശോ നമ്മളിൽ നിന്ന് അഹങ്കാരം എടുത്തു മാറ്റി എളിമ കൊണ്ട് നിറയ്ക്കട്ടെ. പരിശുദ്ധ അമ്മ, എളിമയിൽ ജീവിച്ച അമ്മ, അതിന് നമുക്ക് സഹായം തരട്ടെ. സ്നേഹപൂർവം, പ്രശാന്തച്ചൻ. ദൈവവചനമേ നമോ നമഃ. ജീവവചനമേ നമോ നമഃ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്.